നമസ്കാരം. ഞാൻ ഷെഫ് ലത. ഗോൾഡ് വിന്നർ ഹൃദ്യ പാചകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഗോൾഡ് വിന്നർ ഹൃദ്യ പാചകത്തിൻ്റെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കി തരാൻ പോകുന്നത്. അതിലേക്ക് എന്തൊക്കെ വേണം ഒക്കെ ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ചക്കപ്പഴം വേണം, ജാഗിരി വേണം, കുറച്ച് റൈസ് ഫ്ലോർ വേണം, കുറച്ച് മൈദപ്പൊടി വേണം. പിന്നെ ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയാണ്, റോ റൈസാണേ, പച്ചരി, കുറച്ച് കാടമം പൗഡർ. ഞാൻ പറഞ്ഞു ഈ ഉണ്ണിയപ്പം ഒരു സ്പെഷ്യലാണെന്ന്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കിസ്മിസ്, പിന്നെ തിന്നായി കട്ട് ചെയ്ത് വെച്ചാൽ കോക്കനട്ട്, നമ്മുടെ ഉണക്ക തേങ്ങ ഉണ്ടെങ്കിൽ അതായിരിക്കും സൂപ്പർ. ഇത് ഞാൻ പച്ച തേങ്ങ എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇടാന്ന് വിചാരിച്ചു. കുറച്ച് കാഷ്യൂനട്ട്, പിന്നെ നമ്മുടെ എള്ള്. അതിന് ആദ്യം വേണ്ടത് നമ്മൾ അരി ഒരു 4 മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. കുതിർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പണ്ട് കാലത്തൊക്കെ ചെയ്തിരുന്നത് പൊടിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതാണ്, ചക്കപ്പഴവും ചേർത്തിട്ട്. അപ്പോൾ ഞാൻ ഈ അരി ഒരു 4 മണിക്കൂർ കുതിർത്ത് അരച്ചതാണ്. അപ്പം ശർക്കര കൂട്ടിയിട്ട് ഞാൻ അങ്ങനെ അരച്ചു. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കലൊരു ചടങ്ങാണ് എല്ലാവർക്കും, കാരണം ശർക്കര ഉരുക്കണം, അരി വെള്ളത്തിലിടണം, അരക്കണം, ഇതൊന്നും വേണ്ട. ഇത് ശർക്കരയും കുറച്ച് അരിയും പിന്നെ ചക്കയും എല്ലാം കൂടെ ഇട്ട് ഞാൻ അങ്ങനെ നന്നായിട്ട് അരച്ചു. ഇനി ബാക്കി സാധനങ്ങൾ ഞാൻ ഇതൊക്കെ ഒന്ന് എനിക്കൊന്ന് ഫ്രൈ ചെയ്യണം, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യണം. അപ്പം അതിൻ്റെ മുന്നേ കുറച്ച് ഇതൊരു ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്പൂണ് മൈദ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇതിൽ ഞാനിതാ ചക്ക അരിഞ്ഞത്. ചക്കയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ, എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചക്ക ഒരു ഭയങ്കര, ഞാൻ എൻ്റെ മുത്തശ്ശി, എൻ്റെ വല്യമ്മ, അമ്മയുടെ ചേച്ചി ഭയങ്കര എക്സ്പേർട്ടായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഉണ്ണിയപ്പം വല്യമ്മ എന്നാണ്. അപ്പോൾ സ്കൂൾ അടയ്ക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യും ഈ ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ചക്കപ്പഴം അരിഞ്ഞതിട്ട്, ഇതൊക്കെ ഒന്ന് ഇച്ചിരി കാടമം പൗഡർ ഇട്ടു ഒരു മണത്തിന് വേണ്ടിയിട്ട്. ഒരുപാട് കാടമം പൗഡർ ഉണ്ട്, കാരണം എന്താ അറിയോ, നമ്മുടെ ചക്കയ്ക്ക് നല്ലൊരു മണമുണ്ട്. അപ്പം ഇതിൻ്റെ മണം പിന്നെ കാടമൻ്റെ മാത്രമാവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടി വളരെ ഒരു പിഞ്ച് എള്ള്, ഉള്ളൊരു ഭംഗിക്ക്, ഇത് കണ്ണെഴുതി പൊട്ടോട് എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഒരു ഭംഗിക്ക്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് 200 ഗ്രാം അരിയാണ്, 200 ഗ്രാം റോ റൈസ്. ഒരു 4 മണിക്കൂർ കുതിർത്ത് വെച്ചു. അതിനകത്തേക്ക് 150 ഗ്രാം ചക്ക സീഡ് കളഞ്ഞിട്ട് ചേർത്തു. പിന്നെ ഒരു 50 ഗ്രാം ചോപ്പ് ചെയ്തത് ചേർത്തു. പിന്നെ ഒരു 150 ഗ്രാം ശർക്കര ചേർത്തു, കാരണം ചക്കയ്ക്ക് നല്ല മധുരമുണ്ടേ. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു ഗോൾഡ് വിന്നേഴ്സ് സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാവരും നെയ്യ് ഉപയോഗിച്ചിട്ടാണ്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. ഈ ഓയിൽ ഉപയോഗിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലുണ്ടല്ലോ കുറച്ച് ദിവസം ഇരിക്കും, അതല്ലെങ്കിൽ പെട്ടെന്ന് കിടക്കും. അപ്പോൾ നമ്മുടെ ഇതായിരിക്കണം ഇതിൻ്റെ, ഞാൻ ഒന്ന് കാണിച്ചു തരാം എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ്, ഈ ഒരു ഇതിൽ വേണം നമ്മൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടെന്ന് എൻ്റെ സ്കൂളിൻ്റെ കുട്ടിക്കാലം. അപ്പോൾ സ്കൂൾ അടച്ചു കഴിയുമ്പം അടയ്ക്കാൻ വേണ്ടിയിട്ട് മാർച്ചിൽ സ്കൂൾ അടയ്ക്കാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും, അയ്യോ സ്കൂള് നാളെ ഒന്ന് അടച്ചെങ്കിൽ പുസ്തകമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വലിച്ചെറിഞ്ഞ്. പണ്ടേ എനിക്ക് പഠിക്കാൻ വലിയ ഇഷ്ടമല്ലായിരുന്നു, പാചകം ചെയ്യാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ഞാൻ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് അങ്ങ് ഓടും. ഇപ്പോൾ വല്യമ്മയ്ക്ക് സുഖമില്ല കേട്ടോ, വയ്യ, ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കി തരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇതൊന്ന് മാറ്റിക്കോട്ടെ. നമ്മുടെ ഗ്യാസ് ഒന്ന് കത്തിക്കാൻ പോവാണ്.
ഈ ഓയിലൊന്നും ഞാൻ ഒഴിക്കുകയാണ് കുറച്ചിട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വെക്കട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്കില്ല. അപ്പോൾ നമ്മുടെ മാവ് കണ്ട, അപ്പോൾ ഓയിൽ അവിടെ ചൂടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കിസ്മിസ്, അപ്പോൾ കിസ്മിസ് ഇതാകണ്ട, റെഡിയായി. അത് ഞാൻ ഇങ്ങനെ ഇതിലേക്ക് ഇട്ടു. അടുത്തത് കുറച്ച് കാഷ്യനട്ട്, അത് നമുക്ക് തേങ്ങ ഇടാം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഞാൻ ഈ കാഷ്യനട്ട് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ, കാരണം ഇത് ഭയങ്കര വലിയ കാഷ്യനട്ട്. അപ്പോൾ ഈ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉണ്ണിയപ്പം കുഞ്ഞുണ്ണിയപ്പമല്ല, അപ്പോൾ ഓരോന്നോരോന്നിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടക്കും. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലിപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ടാവില്ല, കാരണം എന്താ അറിയാം, ഒക്കെ പുറത്ത് പാക്കറ്റ് കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പോയിട്ട് പാക്കറ്റ് വാങ്ങും. ഇനി മുതൽ പാക്കറ്റ് ഉണ്ണിയപ്പം വാങ്ങണ്ട. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ. ഞാൻ സാധാരണ ഇത് കൊപ്ര കേട്ടോ ഉപയോഗിക്കാറ്. നമ്മൾ കൊപ്ര ആണെങ്കിൽ നമ്മളിങ്ങനെ വറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇനി വീട്ടിൽ ചെന്ന് ഉണ്ണിയപ്പമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി, ഉണ്ണിയപ്പമൊക്കെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ എന്നെയും കൂടി ഒന്ന് ഓർക്കണം. അപ്പോൾ അത് ഒന്ന് മൂത്തു കേട്ടോ, കളറൊക്കെ മാറി തുടങ്ങി, ഒരു ഗോൾഡൻ കളറാകുമ്പോൾ ചാടിയൊക്കെ പോകുന്നുണ്ട്. ഇനി നമ്മുടെ അണ്ടിപ്പൊരി, അണ്ടിപ്പൊരി ഓയിലിൽ പെട്ടെന്ന് ചൂടായ പാടന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി. കാരണം എന്താ പറയുക, അണ്ടിപ്പൊരി പെട്ടെന്ന് കളറ് മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ആ ചൂടായ ഓയിലിലേക്കൊന്ന് ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന്. അപ്പോൾ നമ്മുടെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഈ ഒരു പാത്രം ഞാൻ ഇങ്ങോട്ട് വയ്ക്കാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാൻ പോവാണ്. കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഇതൊക്കെ അരിഞ്ഞു പോകും. അപ്പോൾ ഇനിയിപ്പോൾ മഷ്റൂമിൽ നിന്ന് വെള്ളം ഇറങ്ങും. കാരണം എന്താ, വെളിച്ചെണ്ണ കുടിക്കുന്ന പോലെ ഓയിൽ അങ്ങനെ കുടിക്കൂല. കണ്ട, കുറച്ച് നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഒഴിക്കാൻ പോവാണ്. എനിക്കന്ന് എൻ്റെ മുത്തശ്ശിയെയും എൻ്റെ വല്യമ്മേനെയൊക്കെ ഓർക്കാൻ പറ്റിയൊരു സമയം കൂടിയായി ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ. കാരണം നാട്ടിലൊക്കെ ഇപ്പോൾ ചക്കയൊക്കെ കിട്ടുന്നത് കുറവാണ്, ഫ്ലാറ്റിലൊക്കെയല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങൾക്കിത് കാണിച്ചു തരാനും കൂടി പറ്റി. കാരണം ഉണ്ണിയപ്പം ഞാൻ പറയാതെ തന്നെ ചരിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സാധാരണ ഇങ്ങനെ മറച്ചു കിടണം. കണ്ട, ഉണ്ണിയപ്പം നമ്മൾ പറയാതെ തന്നെ ഇങ്ങനെ ചരിഞ്ഞൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇതാ എടുക്കാനുള്ള പാകമായി തുടങ്ങി. ഒന്നൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം നമ്മുടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഉണ്ണിയപ്പം, ഗോൾഡ് വിന്നർ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യണം. ചക്ക ഉണ്ണിയപ്പം, അപ്പോൾ ചക്കയുടെ മഹിമ നമുക്ക് എല്ലാവർക്കും അറിയാം. ചക്ക ഇപ്പോൾ ലോകാരോഗ്യ സംഘടന ക്യാൻസർ രോഗികളിൽ പരീക്ഷണം നടത്തിയിട്ട് ക്യാൻസർ സെല്ലിനെ കില്ല് ചെയ്യാനുള്ള കഴിവ് ചക്കയ്ക്കുണ്ട്. പിന്നെ മാത്രമല്ല, തായ്ലാൻഡുകാർ ചക്കയുടെ പൗഡർ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് ബേബി ഫുഡായിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒക്കെ എത്രയോ മുമ്പേ ചക്ക പ്രേമികളാണ്, ചക്ക കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ട്, അപ്പം ഞാനിതൊന്ന് ഓരോന്നായി ലാലേട്ടൻ പറഞ്ഞ പോലെ ഉണ്ണി മധുരം റെഡിയായി. അപ്പോൾ ഇനി എല്ലാവരും ഈ വെളിച്ചെണ്ണയിലും പിന്നെ എന്താ പറയുക, നെയ്യെന്നും ഒക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സൺഫ്ലവർ ഓയിലിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ എപ്പോഴെപ്പോഴും നിങ്ങൾ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ, സൺഫ്ലവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഡൈജഷൻ ആവാനും എളുപ്പം ഡൈജഷൻ ആവുന്ന ഒരു സാധനമാണ് സൺഫ്ലവർ. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കി കാണിച്ചു തന്നിരിക്കുന്നു. ഗോൾഡ് വിന്നർ ഹൃദ്യ പാചകത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.